രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ രാമ. ഹരേ കൃഷ്ണ. ശിശുരാധ ഗോവിന്ദ് മന്ദിരസ്കുൽ മംഗളൂരിലെ ശ്രീമത്പാദം ക്ലാസ്സിലേക്ക് സ്വാഗതം. തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വരൂപഗതാമഹ്യം ദദാതി സദാ. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകൃശാദം സഗണരിതനാഥാനന്ദം തം സജീവം സാദ്വൈതം സാവധൂതം പഞ്ചനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദ സഗണലളിതാം ശ്രീവിശാഖാനിതാം. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തേ. സപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഹർഷഭാന ശ്രീദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യശ്ച വൈഷ്ണവേഭ്യോ പഞ്ചതത്വാഖ്യാനമാമി ഭക്തശക്തി. ധ്യാനന്ദമഹനവമി സർവാനന്ദകരം പരം ഹരിനാമ ദേവം അവധൂത ശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമ കൃഷ്ണ ചൈതന്യ നാമേ നമോ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നമസ്തേ സരസ്വതി ദേവി ഗൗരവാണി പ്രചാരൻ നിർവിശേഷ ശൂന്യവാദി ഭാഷാതുദേശധാരണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരശങ്കരായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ ശ്രീപ്രഭുപാദ ഗുരുരാജ് ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 5-ാം അധ്യായം ശ്ലോകം 30. മതച്ച് കേൾക്കലല്ലേ, ചെറിയ നെറ്റ്വർക്ക് പ്രശ്നമുണ്ട്. വൈഫൈ വർക്ക് ചെയ്യുന്നില്ല റീഡിമിനലൊക്കെ ആയിട്ട്. അപ്പൊ മൊബൈൽ ഡാറ്റയിലാണ് കയറിയിട്ടുള്ളത്. പറ്റുമെങ്കിൽ ശ്ലോകം ചൊല്ലിക്കാൻ വേണ്ടിട്ട് അവര് ഞാൻ വിളിക്കുമ്പോൾ ചിലപ്പോൾ നെറ്റ്വർക്ക് പ്രശ്നം കേൾക്കൂല. ഇത് ചൊല്ലിക്കാനായിട്ട് ഓരോരാൾക്കാരെ ഒന്ന് പറ്റുമെങ്കിൽ ഒന്ന് ചോദിക്കാം. സ്ക്രീൻ ഷെയർ ആയിട്ടില്ലേ? വീഡിയോ ഓഫാക്കാൻ കുറച്ചുകൂടി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ ഹയ പുരീഷ സുരഭി സൗഗന്ധ്യവായുസ്തം ദേശം ദശയോജനം സമന്താത് സുരഭീം ചകാര. തസ്യ ഹയ പുരീഷ സുരഭി സൗഗന്ധ്യവായുസ്തം ദേശം ദശയോജനം സമന്തദാത് സുരഭീം ചകാര. ഹരേ കൃഷ്ണ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ ഹയാ പുരീഷ സുരഭി സൗഗന്ധ്യവായുസ്തം ദേശം തസ്യ ഹയാ പുരുഷാ സുരഭി സൗഗന്ധ്യവായുസ്തം ദേശം ദശയോജനം സമന്താ സുരഭിം ചകാര. ദശയോജനം സമന്താ തസ്യ ഹയ പുരീഷ സുരഭി സൗഗന്ധ്യവായുസ്തം ദേശം ദശയോജനം സമന്താ സുരഭിം ചകാര. ശ്യാമദേവസ്മതജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ ഹയ പുരീഷ സുരഭി സൗഗന്ധ്യവായുസ്തം ദേശം ദശയോജനം സമന്താത് സുരഭിം ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ ഹയാ പുരീഷ സുരഭി സൗഗന്ധ്യവായുസ്തം ദേശം ദശയോജനം സമന്താ സുരഭിം ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ ഹയ പുരീഷ സുരഭി സൗഗന്ധ്യവായുസ്തം ദേശം ദശയോജനം സമന്താ സുരഭിം ചകാര. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൽസലശാജി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ ഹയ പുരീഷ സുരഭി സൗഗന്ധ്യവായുസ്തം ദേശം ദശയോജനം സമന്താത് സുരഭീം ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ ഹയ പുരുഷി സുരഭി സൗഗന്ധ്യവായുസ്തം ദേശം ദശ യോജനം സമന്താത് സുരഭിം ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യാഹയ പുരീഷ സുരഭി സൗഗന്ധിവായുസ്തം ദേശം ദശയോജനം സമന്താത് സുരഭി ചകാരഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ ഹയ പുരീഷ സുരഭി സൗഗന്ധ്യവായുസ്തം ദേശം ദശയോജനം സമന്താത് സുരഭിം ചകാര. പ്രഭുജി. ഹരേ കൃഷ്ണ. അംബിക കേശവ ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. അംബിക കേശവ ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ ഹയ പുരീഷ സുരഭി സൗഗന്ധ്യവായുസ്തം ദേശം ദശയോജനം സമന്താത് സുരഭിം ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. ശ്രീജയജി മാതാജി കുറച്ച് പേരെ അൺമ്യൂട്ട് ചെയ്യും. സിന്ധു സിക്കും ചെയ്യാം പ്രഭുജി. ഹരേ കൃഷ്ണ. മാതാജിക്ക് എന്തോ നെറ്റ്വർക്ക് പ്രശ്നം ഉണ്ട് തോന്നുന്നു. അവർ ഔട്ടായി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ ഹയ പുരീഷ സുരഭി സൗഗന്ധ്യവായുസ്തം ദേശം ദശയോജനം സമന്താത് സുരഭിം ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി.
हरे कृष्ण माताजी। ओम हरे नमो कृष्ण भगवते वासुदेवाय तस्य हय पुरीश सुरभि सौगंध्य वायुस्तं देशं दशयोजनं समन्दात् सुरभिं चकार। हरे कृष्ण माताजी। हरे कृष्ण तनुप्रति माताजी। हरे कृष्ण तनुप्रति माताजी। हरे कृष्ण शारदाजी नंबूदिरी माताजी। हरे कृष्ण शारदाजी नंबूदिरी माताजी। हरे कृष्ण चलिकोळु। हरे कृष्ण माताजी। हरे कृष्ण ओम नमो भगवते वासुदेवाय तस्य हय पुरीश सुरभि सौगंध्य वायुस्तं देशं दशयोजनं समन्ता सुरभिं चकार। हरे कृष्ण माताजी। हरे कृष्ण विरजा विजय देवदासी माताजी। हरे कृष्ण माताजी। ओम नमो भगवते वासुदेवाय तस्य काय पुरीशा सुरभि सौगंध्य वायु तं देशं दशयोजनं समन्दा सुरभिं चकार। हरे कृष्ण माताजी। हरे कृष्ण वसंता माताजी। हरे कृष्ण हरे कृष्ण माताजी। हरे कृष्ण ओम नमो भगवते वासुदेवाय तस्य हाय पुरीश सुरभि सौगंध्य वायुस्तं देशं दशयोजनं समन्दा सुरभिं चकार। हरे कृष्ण माताजी। हरे कृष्ण शोभा माताजी। हरे कृष्ण शोभा माताजी। हरे कृष्ण माताजी। हरे कृष्ण ओम नमो भगवते वासुदेवाय तस्य वेद पुरीशा सुरभि सौगंध्य वायुस्तं देशं दशयोजन समन्द सुरभि चकार। हरे कृष्ण माताजी। हरे कृष्ण सावित्री कृपे श्री देवदासी माताजी। हरे कृष्ण माताजी। प्रणाम हरे माताजी। कृष्ण हरे कृष्ण ओम नमो भगवते वासुदेवाय तस्य काय पुरीश सुरभि सौगंध्य वायुस्तं देशं देशयोजनं समन्दात् सुरभिं जगार। हरे कृष्ण माताजी। हरे कृष्ण अनिता माताजी। हरे कृष्ण अनिता माताजी। हरे कृष्ण माताजी। हरे कृष्ण ओम नमो भगवते वासुदेवाय तस्य हाय पुरीशा सुरभि सौगंध्य वायुस्तं देशं दशयोजनं समन्दात् सुरभिं चकार। हरे कृष्ण माताजी। हरे कृष्ण शारदा शिवभासना देवदासी माताजी। हरे कृष्ण माताजी। हरे कृष्ण ओम नमो भगवते वासुदेवाय तस्य काय पूरिश सुरभि सौगंध्य वायुस्तं देशं दशयोजनं समन्दा सुरभि चकार। हरे कृष्ण वात्सला गोपाल माताजी। हरे कृष्ण माताजी। हरे कृष्ण ओम नमो भगवते वासुदेवाय तस्य हय पुरीश सुरभि सौगंध्य वायुस्तं देशं दशयोजनं समन्दात् सुरभिं चकार। हरे कृष्ण माताजी। हरे कृष्ण शोभा प्रदी माताजी। हरे कृष्ण शोभा प्रदी माताजी अनम्यूट ചെയ്തോളൂ. ഹരേ കൃഷ്ണ മാതാജി. തനുപ്രതി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ തസ്യ ഹയ പുരീഷ സുരഭി സൗഗന്ധ്യ വായുസ്തം ദേശം ദശയോജനം സമന്താത് സുരഭിം ചകാര. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ വിജയേശ്വരി മാതാജി. ഹരേ കൃഷ്ണ हरे कृष्णा माता जी। हरे प्रणाम कृष्ण माता जी। हरे ओम कृष्ण नमो भगवते वासुदेवाय तस्य हया पुरीशा सुरभि सौगन्ध्यवायुस्तं देशं दशयोजनं समन्दात् सुरभिं चकार। हरे कृष्णा। हरे कृष्ण भारती माताजी. हरे कृष्ण माताजी। हरे ओम कृष्ण नमो भगवते वासुदेवाय तस्य हय पुरीश सुरभिं सौगन्धे वायुस्तं देशं दशयोजनं समन्तात् सुरभिं चकार। हरे कृष्ण। हरे कृष्ण गीताटी माताजी. हरे कृष्ण माताजी। हरे कृष्ण ओम नमो भगवते वासुदेवाय तस्य हय पुरीश सुरभि सौगन्ध्य वायुस्तं देशं दशयोजनं समन्दा सुरभिं चकार। हरे कृष्ण माताजी। हरे कृष्ण अनुत्तर कृष्ण देवीदासी माताजी. हरे कृष्ण माताजी। हरे कृष्ण ओम नमो भगवते वासुदेवाय तस्य हयः पुरीश सुरभि सौगन्ध्य वायुस्तं देशं दशयोजनं समन्दा सुरभिं चकार। हरे कृष्ण माताजी। हरे कृष्ण चित्रजी माताजी.
ഹരേ കൃഷ്ണ മാതാജി. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. തസ്യ ഹയ പുരീഷ സുരഭി സൗഗന്ധ്യവായുസ്തം ദേശം ദശയോജനം സമന്താത് സുരഭിം ചകാര. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഗീതശ്രീ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ ഹയ പുരീഷ സുരഭി സൗഗന്ധ്യവായുസ്തം ദേശം ദശയോജനം സമന്താത് സുരഭിം ചകാര. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി ശ്രീജയജി മാതാജി നിങ്ങൾ ചൊല്ലു. ഹരേ കൃഷ്ണ. ഓക്കെ ഓക്കെ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ ഹയ പുരീഷ സുരഭി സൗഗന്ധ്യവായുസ്തം ദേശം ദശയോജനം സമന്താത് സുരഭിം ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അതിന്റെ ഋഷഭദേവൻ ആ അവസ്ഥയിൽ തുടർന്നതിനാൽ ജനങ്ങൾ അദ്ദേഹത്തെ ശല്യപ്പെടുത്തിയില്ല. അതേസമയം അദ്ദേഹത്തിന്റെ മലമൂത്രങ്ങളിൽ നിന്നും യാതൊരു ദുർഗന്ധവും വമിച്ചില്ല. നേരെ മറിച്ച് അവ വളരെ സുഗന്ധമുള്ളതായിരുന്നു. ആ സുഗന്ധം നാട്ടിൻ പുറത്ത് 8 മൈൽ ചുറ്റളവിൽ നിറഞ്ഞു. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സംസ്കൃത. ഇതിൽ നിന്ന് ഋഷഭദേവ് ഭഗവാൻ അതീന്ദ്രിയ പരമാനന്ദപൂർണനായിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹത്തിന്റെ മലത്തിനും മൂത്രത്തിനും സുഗന്ധമുണ്ടായിരുന്നതിനാൽ അവ ഭൗതികമായിരുന്നില്ല. ഭൗതിക ലോകത്തിൽ പോലും പശുവിന്റെ ചാണകം പവിത്രവും അണുനാശകവുമായി കരുതുന്നു. പശുവിന്റെ ചാണകം തറവഴുകാൻ ഉപയോഗിക്കാറുണ്ട്. ഒരുവൻ ചാണകത്തിന്റെ കൂമ്പാരം ഒരു സ്ഥലത്ത് വെച്ചിരുന്നാൽ പോലും അത് ദുർഗന്ധമോ മറ്റുള്ളവർക്ക് ശല്യമോ ഉണ്ടാകുന്നില്ല. ആധ്യാത്മിക ലോകത്ത് മലവും മൂത്രവും പോലും ഹൃദ്യമായ സുഗന്ധമുള്ളത് ആണെന്ന് കരുതാം. തീർച്ചയായും ഋഷഭദേവന്റെ മലത്തിന്റെയും മൂത്രത്തിന്റെയും സുഗന്ധത്താൽ അന്തരീക്ഷം മുഴുവൻ സുഖകരമായിരുന്നു. 34ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം ഗോമൃഗകാകചര്യാ വ്രജം തിഷ്ഠാന്നാസീനശയാനഃ കാകമൃഗഗോചരിതഃ ഗാദത്യവമേഹതി സ്മ. ഏവം ഗോമൃഗകാകചര്യാ വ്രജം തിഷ്ഠന്നാസീനശയാനഃ കാകമൃഗഗോചരിതഃ പിബതി ഗാദത്യവമഹേതി സ്മ. ഈ രീതിയിൽ ഋഷഭദേവൻ കാക്കകളുടെയും ആനകളുടെയും പശുക്കളുടെയും സ്വഭാവം പിന്തുടർന്നു. ചില സമയങ്ങൾ അദ്ദേഹം ചലിക്കുകയോ നടക്കുകയോ, ചില സമയങ്ങളിൽ ഒരു സ്ഥലത്തിരിക്കുകയോ ചെയ്യും. ചില സമയങ്ങളിൽ കിടക്കുകയും ശരിക്കും കാക്കകളെയും മാനുകളെയും പശുക്കളെയും പോലെ തന്നെ പെരുമാറുകയും ചെയ്തു. ആ വിധത്തിൽ ഭക്ഷിക്കുകയും കുടിക്കുകയും മലമൂത്രങ്ങൾ വിസർജിക്കുകയും ചെയ്ത് അദ്ദേഹം ഉപദ്രവകാരികളായ ജനങ്ങളെ കബളിപ്പിച്ചു. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത പരമദിവ്യത്വ പുരുഷനായ ഭഗവാനായതിനാൽ ഋഷഭദേവന് അതീന്ദ്രിയമായ ഒരു ആധ്യാത്മിക ശരീരം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പെരുമാറ്റവും നിഗൂഢ യോഗവും മനസ്സിലാക്കുവാൻ കഴിയാത്ത പൊതുജനങ്ങൾ അദ്ദേഹത്തെ ഉപദ്രവിക്കുവാൻ ആരംഭിച്ചു. അവരെ കബളിപ്പിക്കുവാൻ അദ്ദേഹം കാക്കകളെയും മാനുകളെയും പശുക്കളെയും പോലെ പെരുമാറി. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനതാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷാ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ
ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാ കൃഷ്ണായ കൃഷ്ണഭക്തായ തത്ഭക്തായ നമഃ. ശ്രീ പ്രഭുപാദ് की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे, हरे राम हरे कृष्ण. നമ്മള് കഴിഞ്ഞ ശ്ലോകത്തിൽ നോക്കി അല്ലെ, ഋഷഭദേവനെ എല്ലാവരും പലതരത്തിലും ഉപദ്രവിക്കുവാനായിട്ട് തുടങ്ങിയതിനെ കുറിച്ച് അല്ലെ. കാരണം അവരുടെ കാഴ്ചപ്പാടില് ഒരു ഭ്രാന്തൻ അല്ലെ, അല്ലെങ്കിൽ വൃത്തിയില്ലാത്തവൻ അല്ലെ, അങ്ങനെ പലതരത്തിലും അദ്ദേഹത്തെ ഒരു മൂകൻ, ബദ്രൻ ഇങ്ങനെയൊക്കെ കണക്കൂട്ടി അങ്ങനെ വിളിക്കുകയും അങ്ങനെ അദ്ദേഹത്തോട് മോശമായിട്ടുള്ള രീതിയിൽ പെരുമാറുകയും ചെയ്തു അല്ലെ. മലമൂത്രം വിസർജിക്കുക, കല്ലെടുത്തെറിയുക, മറ്റു പലതരത്തിലും ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു അല്ലെ. അതിൽ നിന്ന് രക്ഷ നേടാനായിട്ട് എന്താ പറഞ്ഞത്, സ്വയം അവിടെ മലമൂത്രങ്ങൾ വിസർജിക്കുകയും അവിടെ തന്നെ അതിൽ തന്നെ കഴിയുകയും ചെയ്തു അല്ലെ. അതിനടുത്ത് ആൾക്കാർ വരാതിരിക്കുവാനായിട്ട്. തന്റെ നിഗൂഢമായ നിർവ്വഹണത്തിൽ ജനങ്ങൾ ശത്രുത പുലർത്തുന്നത് കണ്ട ഋഷഭദേവ് അവരുടെ എതിർപ്പിനെ പ്രതികൂലിക്കുവാൻ ഒരു പെരുമ്പാമ്പിന്റെ സ്വഭാവത്തിൽ അദ്ദേഹം ഒരു സ്ഥലത്ത് തന്നെ കിടന്നു. ആ കിടപ്പിൽ തന്നെ ഭക്ഷണം കഴിക്കുകയും പാനം ചെയ്യുകയും മലമൂത്ര വിസർജനം നടത്തുകയും ചെയ്തു. തീർച്ചയായും എതിർക്കുന്നവർ അടുത്ത് വന്ന് ഉപദ്രവം ഉണ്ടാകാതിരിക്കാൻ സ്വന്തം മലമൂത്രങ്ങളാൽ സ്വയം മലിനമാവുകയായിരുന്നു. പരമദിവ്യത്വ പുരുഷനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് ഋഷഭദേവനായിട്ട് വന്നിട്ടുള്ളത് അല്ലെ. അദ്ദേഹത്തിന്റെ ശരീരം അതീന്ദ്രിയമായിട്ട് ഉള്ളതാണ് അല്ലെ. അദ്ദേഹം ഒരിക്കലും മലിനമാകുന്നില്ല. അതിൽ നിന്ന് ഉണ്ടാവുന്ന വസ്തുക്കളും ഒരിക്കലും മലിനമായിട്ടില്ല. ഇത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുവാനായിട്ടുള്ളതാണ്. ഒരു ഉത്തമനായിട്ടുള്ള വ്യക്തി അല്ലെ, ഒരു സാധു എങ്ങനെയായിരിക്കണം അല്ലെ, ഒരു അവധൂതൻ എങ്ങനെയായിരിക്കണം എന്ന് മറ്റുള്ളവർക്കും കാണിച്ചു കൊടുക്കുവാനായിട്ട്. എന്തൊക്കെ ഉണ്ടായാലും അതിനൊക്കെ സഹിക്കുക എന്നുള്ളത് അല്ലെ. ഭഗവാനാണെങ്കിൽ അവരൊക്കെ വേണമെങ്കിൽ ശപിക്കാം അല്ലെ. പല ഇന്നത്തെ ആൾക്കാരൊക്കെ അങ്ങനെ പലതരത്തിൽ ശപിക്കുകയൊക്കെ ചെയ്യും. അപ്പോ ഇവിടെ എന്നാൽ അവരൊന്നും ശപിക്കുകയൊന്നും ചെയ്തില്ല അല്ലെ. അവരെ അടുത്ത് വരാതിരിക്കുവാനായിട്ട് ഇങ്ങനെ ഒരു പെരുമ്പാമ്പിനെ പോലുള്ള ഒരു വഴി സ്വീകരിച്ചു. അവിടെ തന്നെ കിടന്നു, അവിടെ തന്നെ കഴിച്ചു, അവിടെ തന്നെ മലമൂത്ര വിസർജനമൊക്കെ ചെയ്തു. ഇപ്പൊ ഇവിടെ പറയുന്നു അദ്ദേഹത്തിൽ നിന്ന് വന്നിട്ടുള്ള ആ മലമൂത്രം പോലും വളരെയേറെ സുഗന്ധമുണ്ടാക്കുന്നതാണെന്നാണ് 33-ാമത്തെ അധ്യായത്തിൽ പറയുന്നത്, 33-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അല്ലെ. ഋഷഭദേവൻ ആ അവസ്ഥയിൽ തുടർന്നാൽ ജനങ്ങൾ അദ്ദേഹത്തെ ശല്യപ്പെടുത്തില്ല. അതേസമയം അദ്ദേഹത്തിന്റെ മലമൂത്രങ്ങളിൽ നിന്ന് യാതൊരു ദുർഗന്ധവും വമിച്ചില്ല. നേരെ മറിച്ച് അവ വളരെ സുഗന്ധമുള്ളതായിരുന്നു. ആ സുഗന്ധം നാട്ടിൻ പുറത്ത് 8 മൈൽ ചുറ്റളവിൽ നിറഞ്ഞു. ജനങ്ങൾ കാണുമ്പോൾ എന്താണ് അവിടെ മലമൂത്രമൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലെ. അപ്പൊ ആ ഭാഗത്തേക്ക് ആൾക്കാർ പോവില്ല. എന്നാൽ യഥാർത്ഥത്തില് അതിന് യാതൊരു ദുർഗന്ധവും ഉണ്ടായിരുന്നില്ല. അത് വളരെ സുഗന്ധമുള്ളതായിരുന്നു. ദൂരെ 8 മൈൽ ചുറ്റളവിൽ വരെ ആ സുഗന്ധം നിറഞ്ഞു നിന്നു. അവർ പറഞ്ഞു, ഇതിൽ നിന്നും ഋഷഭദേവ ഭഗവാൻ അതീന്ദ്രിയ പരമാനന്ദപൂർണനായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹത്തിന്റെ മലത്തിനും മൂത്രത്തിനും സുഗന്ധം ഉണ്ടായിരുന്നതിനാൽ അവ ഭൗതികമായിരുന്നില്ല. ഭൗതിക ലോകത്തിൽ പോലും പശുവിന്റെ ചാണകം പവിത്രവും അണുനാശകവുമായി കരുതും. പശുവിന്റെ ചാണകം തറ മെഴുകുവാൻ ഉപയോഗിക്കാറ്. പശുവിന്റെ ചാണകവും മൂത്രമൊക്കെ എന്താണ്, അതൊക്കെ ശുദ്ധീകരിക്കുന്നതാണെന്ന് പറയും. മറ്റുള്ള വസ്തുക്കളുടെ വിസർജ്യം പോലെയല്ല പശുവിൻ്റെ അല്ലെ. എല്ലാ മാലിന്യങ്ങളെയും ശുദ്ധീകരിക്കുവാനായിട്ട് ചാണകവും ഗോമൂത്രവും എടുക്കുന്നു അല്ലെ. എന്തിനേറെ ഭഗവാൻ അഭിഷേകം ചെയ്യാൻ പോലും ഗോമൂത്രവും ചാണകവും, പഞ്ചഗവ്യം, പാല്, തൈര്
നെയ്യ്. ഇതിന്റെയൊക്കെ കൂടെ ഗോമൂത്രവും ചാണകമൊക്കെ അല്പം ചേർക്കും. മരുന്ന് പോലും ഉണ്ടാവും. പഞ്ചഗവ്യ ഘൃതം എന്നൊക്കെ പറഞ്ഞിട്ട് മരുന്നുണ്ട്. എന്തൊക്കെയാണ് ആ പശുവിൽ നിന്ന് ലഭിക്കുന്ന 5 വസ്തുക്കൾ? പാല്, തൈര്, നെയ്, അല്പം ചാണകം, അല്പം ഗോമൂത്രം. അതൊക്കെ ഒരു ചെറിയൊരളവിൽ മാത്രമേ ചേർക്കൂ. അപ്പോ അതുപോലെ പ്രഭുപാദർ പറയുന്നു, ചാണകം നിലമൊക്കെ തറ മെഴുകുവാൻ ചാണകം ഉപയോഗിക്കാറ്. വൃന്ദാവനത്തിലൊക്കെ പല സ്ഥലങ്ങളിലും അവര് ചുമരിൽ പെയിന്റ് അടിക്കില്ല, ഒരു ചാണകമാണ്. VIH, വൃന്ദാവൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹയർ എഡ്യൂക്കേഷൻ, അവിടുത്തെ എല്ലാ ക്ലാസ് റൂമുകളിലും ഓഫീസിലൊക്കെ എന്താണ്? ചാണകമാണ് ചുമരിൽ. നമ്മൾ പെയിന്റ് അടിക്കുന്നതിന് പകരം അവിടെ ചാണകമാണ് ഭിത്തിയിലൊക്കെ നല്ല മനോഹരമായിട്ട് അടിച്ചു വെച്ചിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ പെയിന്റ് അടിച്ചത് തന്നെയാണെന്ന് മനസ്സിലാവും. ഒരു ഗ്രീൻ കളർ പെയിന്റ് അടിച്ചതാണെന്ന് തോന്നും, എന്നാൽ അത് യഥാർത്ഥത്തില് ചാണകം. അങ്ങനെ പല സ്ഥലങ്ങൾ അവിടെയൊക്കെ തറയിൽ എഴുതിയിട്ടുണ്ടാവും. അതുപോലെ വൃന്ദാവനത്തിലൊക്കെ നമ്മളിവിടെ ഗ്യാസ് ഒക്കെ ഉപയോഗിക്കുന്നത് അല്ലെ, അവരൊക്കെ ചാണകം ഉണക്കിയിട്ട് അത് കത്തിച്ചിട്ടാണ് ഇപ്പോഴും അവര് റൊട്ടിയും സബ്ജിയും മറ്റുള്ള എല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോ എന്താണ്? എല്ലാം പ്രകൃതിദത്തമായിട്ടുള്ള വസ്തുക്കൾ അല്ലെ, പശുവിൽ നിന്നും ലഭിക്കുന്നത്. അപ്പൊ അവര് പ്രത്യേകിച്ച് വേറെ വിറകും അല്ല ഗ്യാസോ ഇതൊന്നും തേടിപ്പോകുന്നില്ല. എന്താ ചെയ്യുന്നത്? പശുവിന്റെ ചാണകം ചുമരിലും മറ്റുള്ള മരങ്ങളിലൊക്കെ പറ്റിച്ചു വെച്ചിട്ട് ഉണക്കിയിട്ട് അത് കത്തിക്കുന്നു. അപ്പൊ അങ്ങനെ ധാരാളം കാര്യങ്ങൾക്കായിട്ട്, അതുപോലെ അവിടെ തന്നെ വൃന്ദാവനത്തിൽ തന്നെ പശുവിന്റെ ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചെയ്യുന്ന, അവിടെയൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ കയറ്റി അയക്കുന്നു. പശുവിന്റെ ചാണകവും മറ്റ് സുഗന്ധ ദ്രവ്യ വസ്തുക്കളൊക്കെ ചേർത്തിട്ട് എന്താ പറയാ, പുകയിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു സാമ്പ്രാണി എല്ലാം പോലുള്ള വസ്തുക്കളൊക്കെ ഉണ്ടാക്കും. അതുപോലെ കൊതുകിന് വേണ്ടിയിട്ട് കത്തിക്കുന്ന വസ്തുക്കളൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇതിനൊക്കെ ചാണകം ചേർത്തിട്ട്, ചാണകത്തിന്റെ കൂടെ മറ്റുള്ള വസ്തുക്കളൊക്കെ ചേർത്തിട്ട് അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടാക്കും. ഇതൊക്കെ വിദേശത്തേക്ക് കയറ്റി അയക്കുന്നു. അപ്പൊ നമുക്കിവിടെ അതിനൊന്നും ഒരു വിലയില്ലാത്തത് ഇവിടെ നമുക്ക് മാത്രമാണ്, എല്ലാവർക്കൊക്കെ അത്രയും വില. പല പൂജകളിലും പല കാര്യങ്ങളിലും ഇതിനായിട്ട് ഗോമൂത്രവും അല്പവും ചാണകവും ഒക്കെ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാറുണ്ട്. ഭഗവാൻ അഭിഷേകമായാലും മറ്റുള്ള പൂജകളിലായാലും പല സമയങ്ങളിലും ഉപയോഗിക്കും. എന്താണ്? ഇത് ശുദ്ധീകരിക്കുന്നതാണ്. അവര് ഗോമൂത്രമൊക്കെ ശുദ്ധീകരിക്കുന്നതായിട്ട് കാണാം. ചില ആൾക്കാരൊക്കെ മറ്റുള്ളവരോടുള്ള പക തീർക്കുവാനൊക്കെ പൊളിറ്റീഷ്യന്മാരൊക്കെ തമ്മില് പല കാര്യങ്ങളും അവരെ പരിഹസിക്കുവാനായിട്ട്, അവരെ അത്രയും മോശമാണെന്നൊക്കെ കാണിക്കാനായിട്ട് ചാണകം ഒക്കെ തളിച്ച് ഗോമൂത്രമൊക്കെ തളിച്ചിട്ട് അവിടെയൊക്കെ അടിച്ച് ശുദ്ധിയാക്കുന്നതൊക്കെ കാണാം. അപ്പൊ അങ്ങനെയാണെങ്കിലും മറ്റുള്ളവരെ അപമാനിക്കാനാണെങ്കിൽ പോലും അവര് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യും. എന്താണ്? അവരും അതിൽ വിശ്വസിക്കുന്നത് ഇത് ശുദ്ധീകരിക്കുന്നതാണ്. അവർക്ക് ഭഗവാനിലും മറ്റൊന്നും വിശ്വസിച്ചില്ലെങ്കിലും ഇത് ചാണകവും ഗോമൂത്രവും ഒക്കെ എന്താണ്? അത് ശുദ്ധീകരിക്കുന്നതാണെന്ന് വരുന്നത് അവരങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യും. പലപ്പോഴും അങ്ങനെ അവരൊക്കെ ചെയ്യുന്നത് കാണാം. ഇങ്ങനെ എന്താണ്? അത് മറ്റുള്ളവരെ പരിഹസിക്കാനാണ്. നിങ്ങൾ അത്രയും മോശമാണ്, അത് നിങ്ങൾ ഇവിടെ വന്നുകൊണ്ട് അവിടെയൊക്കെ മോശമായി എന്ന് പറഞ്ഞാൽ നമ്മൾ ശുദ്ധീകരിക്കുന്നത്. അപ്പോ അത് അത്രയും ശുദ്ധമായിട്ടുള്ളതാണ് അല്ലെ. അത് മറ്റൊരു രീതിയിൽ വേറെ രീതിയിൽ നോക്കുമ്പോൾ എന്താണ്? അത് പശുവിന്റെ മലവും മൂത്രവുമാണ്, എന്നാൽ അത് ശുദ്ധീകരിക്കുന്നതാണ് അല്ലെ. മറ്റുള്ള ജീവികളുടെ എടുക്കുകയില്ല അല്ലെ, പശുവിൻ്റെത് മാത്രം. അതാണ് പശുവിന് വേറെ തന്നെ പ്രത്യേകത അല്ലെ. ഒരുവൻ ചാണകത്തിന്റെ കൂമ്പാരം ഒരു സ്ഥലത്ത് വെച്ചിരുന്നാൽ പോലും അത് ദുർഗന്ധമോ മറ്റുള്ളവർക്ക് ശല്യമോ ഉണ്ടാക്കുക. ആധ്യാത്മിക ലോകത്ത് മലവും മൂത്രവും പോലും ഹൃദ്യമായ സുഗന്ധമുള്ളതാണെന്ന് കരുതാം. തീർച്ചയായും വൃഷഭദേവന്റെ മലത്തിന്റെയും മൂത്രത്തിന്റെയും സുഗന്ധത്താൽ അന്തരീക്ഷം മുഴുവൻ സുഖകരമായിരുന്നു. 34-ാമത്തെ ശ്ലോകം വരുന്നത്, ഈ രീതിയിൽ ഋഷഭദേവൻ കാക്കകളുടെയും മാനുകളുടെയും പശുക്കളുടെയും സ്വഭാവം പിന്തുടരും. ചില സമയങ്ങളിൽ അദ്ദേഹം ചലിക്കുകയോ നടക്കുകയോ, ചില സമയങ്ങളിൽ ഒരു സ്ഥലത്ത് ഇരിക്കുകയോ ചെയ്യും. ചില സമയങ്ങളിൽ കിടക്കുകയും
ശരിക്കും കാക്കകളെയും മാനുകളെയും പശുക്കളെയും പോലെ തന്നെ പെരുമാറുകയും ചെയ്തു. ആ വിധത്തിൽ ഭക്ഷിക്കുകയും കുടിക്കുകയും മലമൂത്രങ്ങൾ വിസർജിക്കുകയും ചെയ്ത് അദ്ദേഹം ഉപദ്രവകാരിയായ ജനങ്ങളെ കബളിപ്പിച്ചു. ഭാവാർത്ഥം പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനായതിനാൽ ഋഷഭദേവന് അതിലൊരു 2 ലൈൻ ഒരു 3 വരി കൂടി ഉണ്ട്. അത് ഈ സ്ലൈഡിലില്ല, വായിക്കും. പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനായതിനാൽ ഋഷഭദേവന് അതീന്ദ്രിയമായ ഒരു ആധ്യാത്മിക ശരീരം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പെരുമാറ്റവും നിഗൂഢ യോഗവും മനസ്സിലാക്കുവാൻ കഴിയാഞ്ഞ പൊതുജനങ്ങൾ അദ്ദേഹത്തെ ഉപദ്രവിക്കുവാൻ ആരംഭിച്ചു. അവരെ കബളിപ്പിക്കുവാൻ അദ്ദേഹം കാക്കകളെയും മാനുകളെയും പശുക്കളെയും പോലെ പെരുമാറി. ഭഗവാനാണ് ഋഷഭദേവൻ. അദ്ദേഹത്തിൻ്റെത് അതീന്ദ്രിയമായിട്ടുള്ള ശരീരമാണ്. എന്നാൽ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുവാനായിട്ടാണ്, ഒരു അവധൂതൻ എങ്ങനെയായിരിക്കണം എന്നുള്ളത് കാണിച്ചു കൊടുക്കുവാനായിട്ടാണ് ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ, ഇങ്ങനെയുള്ള ലീലകളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഒരു ശ്ലോകം കൂടി ഈ അധ്യായത്തിലുണ്ട്. അത് നമുക്ക് നാളത്തെ ക്ലാസ് 35 ശ്ലോകം, 35ാമത്തെ ഒരു ശ്ലോകം കൂടി ഉണ്ട്. പുരന്തരായ ശ്രീമദ് ഭാഗവതം ഹരേ കൃഷ്ണ. ദാമോദരാഷ്ട ശാരദാ ശിവാസിന്റെ മാതാജിയല്ലേ ചെയ്തത്? ശാരദാജി നമ്പൂതിരി മാതാജിയാണ്. ശാരദാ ശിവാസിന്റെ മാതാജി അല്ലേ? ശാരദാജി നമ്പൂതിരി. ഈ നമ്പൂതിരി ആണോ? ഓക്കെ. ശാരദാജി നമ്പൂതിരി മാതാജി ചെല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചെല്ലുക. ഹരേ കൃഷ്ണ. കാണാലോ, സ്ക്രീനിൽ കാണാമല്ലേ? ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസത്കുണ്ടലേ ഗോകുലേ വ്രാജമനം യശോദാവിയോലുകലാതവമാനം പരാമിഷ്ടമത്യന്തദോദത്യഗോപ്യാ രുദന്തം മുഹുർനേത്രയുഗ്മം മൃജന്തം കരാംബോജയുഗ്മേന സാതംഗനേത്രം മുഹുർശ്വാസകമ്പാത്രിരേഖാംഗകണ്ഠ തിദഗ്രൈവം ദാമോദരം ഭക്തിഭക്തം ഇതി ദൃക്സുലീലാഭിരാനന്ദകുണ്ഡേ സ്വഘോഷന്തിമജ്ഞന്തം അജ്ഞാപയന്തം തദീയേഷിതജ്ഞേഷു ഭക്തിർജിതത്വം പുനഃ പ്രേമദസ്തം ച താവൃത്തിവന്ദേ വരം ദേവമോക്ഷം ന മോക്ഷാവധിം വാ ന ചാന്യം വൃണേഹം വരേശാത്മഭിഃ ഇദമേവ പൂർണ്ണാത ഗോപാലബാലം സദാ മേ മനസ്യാവിരാസ്തം സദാ മേ മനസ്യാവിരാസ്താംഗിയന്യൈ ഇദം ദേ മുഖാംബോജം അത്യന്തനീലൈർ പൃഥം കുണ്ഡലൈ സ്നിഗ്ധരക്തൈശ്ച ഗോപ്യാ മുഹുർചുംബിതം ബിംബരക്താധരം മേ മനസ്യാവിരസ്താം അലം ലക്ഷലാഭൈ നമോ ദേവദാമോദരാനന്ദ വിഷ്ണോ പ്രസീദ പ്രഭോ ദുഃഖജാലാപ്തിമഗ്നം കൃപാദൃഷ്ടിവൃഷ്ട്യാദിദിനം ബദാനു ഗൃഹാണേശ മാമജ്ഞം യദിയശി ദൃശ്യ കുബേരാത്മജൗ ബദ്ധ
मूर्तैव यद्वत् त्वया मोचितौ भक्तिभाजो कृतौ च तथा प्रेम भक्तिं स्वगामे प्रयच्छ नमोषे गृहो मेऽस्ति दामोदरेह नमस्तेऽस्तु धाम्ने स्फुरद्दीप्तिधाम्ने त्वदीयोदरायात विश्वस्य धाम्ने नमो राधिकायै त्वदीयप्रियायै नमो आनन्दलीलाय देवाय तुभ्यम् नमस्तेऽस्तु धाम्ने स्फुरद्दीप्तिधाम्ने त्वदीयोदरायात विश्वस्य धाम्ने नमो राधिकायै त्वदीयप्रियायै नमो आनन्दलीलाय देवाय तुभ्यम् नमो आनन्दलीलाय देवाय तुभ्यम् हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण प्रभु जी ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഇടയ്ക്ക് ഒരു കോള് ഹരേ വന്നതാ ഒരു ഇടയ്ക്ക് നിന്ന് പോയത്. കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി, താങ്ക് യു. ഹരേ കൃഷ്ണ. ഓക്കെ സുജേജി മാതാജി, അപ്പൊ നാളെ ശാരദാശി മാതാജിക്ക് കൊടുത്തേന്ന് ശാരദ കൺഫ്യൂഷൻ ചൊല്ലിയതാണ് പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലിയോ? ഓൾറെഡി ചൊല്ലിയോ? ചൊല്ലിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, എന്നാ കുഴപ്പം. ശരി. ഓക്കെ. ഹരേ കൃഷ്ണ. വൃന്ദാഷ്ടം കൂടി നമുക്ക് നോക്കാം. ഗംഗേയ ചാമ്പേയ തദിതീർപ്പിനിന്ദി രോചി പ്രവാഹാസ്നപിതാത്മവൃന്ദി ബന്ധോ ദിദിദിവ്യവാസോ വൃന്ദേ നമസ്തേ ചരണാരവിന്ദം ബിംബാദരോദി ത്വരമന്ദഹാസ്യ നാസാഗ്രമുക്താദിദീപിതാസി ബീജേത്രരത്നാംബരണശ്രിയാന്തേ വൃന്ദേ നമസ്തേ ശരണാരവിന്ദം സമസ്തവൈകുണ്ഠശിരോമനുശ്രീ കൃഷ്ണസ്യ വൃന്ദാവനധന്യതാം തത്താധികാരേ ഋഷഭാനുപുത്ര്യ വൃന്ദേ നമസ്തേ ചരണാരവിന്ദം തദാജ്ഞയാ പല്ലവപുഷ്പഭൃംഗ മൃഗാദിഭിർമാധവകേളികുഞ്ച മാധ്വാദിഭിർബാന്ധിവിഭൂഷ്യമാന വൃന്ദേ നമസ്തേ ചരണാരവിന്ദം തദീയദൂതേന നികുഞ്ചയൂനോ ആത്യുത്കയോ കേളിവിലാസസിദ്ധി തസൗഭഗം യേന നിരുചേത്തതാം തത് വൃന്ദേ നമസ്തേ ചരണാരവിന്ദം രസാഭിലാഷോ വസതിം ച വൃന്ദാവാനീ ത്വദീശാഗ്രിസരോജസേവ ലഭ്യാം ച പുംസാ കൃപയാ തവൈവ വൃന്ദേ നമസ്തേ ചരണാരവിന്ദം തം കീർത്യസേ സാ തദതന്ത്രവിദ്ഭി ലീലാവിധാനാ കില കൃഷ്ണശക്തി താവൈവ മൂർത്തിസ്തുളസീന ലോകേ വൃന്ദേ നമസ്തേ ചരണാരവിന്ദം ഭക്ത്യാ വിഹീനാപരാധലക്ഷ്യ ക്ഷിപ്താ ച കാമാദിതരംഗമധ്യേ കൃപാമയി ത്വം ശരണം പ്രപന്നം വൃന്ദേ നമസ്തേ ചരണാരവിന്ദം വൃന്ദാഷ്ടഗമ്യ ശൃണുയേത് പഠേത്വാ വൃന്ദാവനാദീശപദാബ്ജഭൃംഗ സാ പ്രാപ്യ വൃന്ദാവനനിത്യവാസം തത്പ്രേമ സേവാം
वल्लभदे कृतार्थ। श्री वृंदा देवी अष्टम की जय, वृंदा देवी की जय, तुलसी महारानी की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय। जय गौर प्रेमानंदी। हरे हरे कृष्ण. ഓക്കെ, അപ്പോൾ ഈ അദ്ദേഹത്തിലൊരു ശ്ലോകം കൂടിയുള്ളൂ, അത് നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഓക്കെ, ഏകാദശിയൊക്കെ ബ്രേക്ക് ചെയ്യാനുള്ളവരൊക്കെ ബ്രേക്ക് ചെയ്യുക. ഓക്കെ, ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ കൃപാ സിന്ധുഭ്യവശ പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകൂടി വൈഷ്ണവ വൃന്ദയ്ക്ക് ജയ, ശ്രീ പ്രഭുപാദയ്ക്ക് ജയ, ഗുരുരാജിക്ക് ജയ, നിതായ ഗൗര പ്രേമാനന്ദേ. ഹരേ ഹരേ കൃഷ്ണ. ഇപ്പൊ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കരുതോ, ഒന്നുമില്ലെങ്കിൽ നമുക്ക് ക്ലാസ് ഇവിടെ ചുരുക്കാം. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ താങ്ക് പ്രഭുജി. യു. താങ്ക് യു ഹരേ പ്രഭുജി. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓക്കെ, അത് ഇന്നലെയൊക്കെ ഇവിടെ നല്ല കാറ്റും മഴയും ഇടിയൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തൊക്കെ വയറൊക്കെ പൊട്ടി വീണിട്ടുണ്ട് തോന്നുന്നത്. അതുകൊണ്ട് വൈഫൈ വർക്ക് ചെയ്യുന്നില്ല, അതുകൊണ്ട് ക്ലിയർ ഇല്ല. ഓക്കെ, ഹരേ കൃഷ്ണ.